ഷാർജയിലെ മലീഹയിൽ പുതിയ ഡയറി ഫാം വരുന്നു. ഷാർജ ആരംഭിച്ച ഏറ്റവും പുതിയ ഭക്ഷ്യസുരക്ഷാ പദ്ധതിയാണ് മലീഹ ഡയറി ഫാം. എല്ലാ അന്താരാഷ്ട്ര നിലവാരങ്ങൾക്കും അനുസരിച്ചാണ് ഇവിടേക്കുള്ള പശുക്കളെ തിരഞ്ഞെടുക്കുന്നത്. ഫാമിലേക്കുള്ള ആദ്യ സംഘം പശുക്കളെ ചൊവ്വാഴ്ച ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചു. ആദ്യഘട്ടത്തിൽ ഡെൻമാർക്കിൽ നിന്ന് 1000 അഷർ പശുക്കളെയാണ് ഇറക്കുമതി ചെയ്തത്. പരിസ്ഥിതി സംരക്ഷണം മുൻനിർത്തി മലീഹ ഡയറി ഫാമിലെ പശുക്കളുടെ ചാണകം ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങൾ ജൈവവളമാക്കി മാറ്റി. പശുക്കൾക്കു വേണ്ട എല്ലാ സുരക്ഷയും നൽകുമെന്ന് കൃഷി കന്നുകാലി വകുപ്പുമായി അഫിലിയേറ്റ് ചെയ്ത ഷാർജ അഗ്രികൾച്ചറൽ ആൻഡ് ലൈഫ് സ്റ്റോക്ക് പ്രൊഡക്ഷൻ എസ്റ്റാബ്ലിഷ്മെന്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ എഞ്ചിനീയർ ഖലീഫ മുസാബ അൽ തുനൈജി വ്യക്തമാക്കി.